Hello guys, welcome back to Brown Forbes. Brown Forbes പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആൽവിന്റെ ക്യാമറ ഓടിക്കുന്നുണ്ട്. Angelo, hi. ടോം. അപ്പോൾ നമ്മൾ 4 പേരും കൂടെ ഇന്നൊരു പുതിയ വീഡിയോ വേണ്ടി ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അതൊരു വെറൈറ്റി വീഡിയോ ആണെന്ന് ചോദിച്ചാൽ ചെറിയ രീതിക്ക് ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഒത്തിരി നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹമായിരുന്നു ആക്ച്വലി, ഒരു PC ബിൽഡ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എല്ലാ സാധനങ്ങളും മേടിച്ചു. ഒരു സാധനം മാത്രം കിട്ടാനില്ലായിരുന്നു. ഇതാണ് മറ്റേ സൈഡിന്റെ 3060 എന്ന് പറഞ്ഞാണ്ട് ഉള്ള ഈ ഗ്രാഫിക്സ് കാർഡ്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാർഡ്. നമ്മൾ ഗെയിം ഒക്കെ കളിക്കാനും വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള സാധനമാണ്. അപ്പൊ ഈ സാധനം കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഡേറ്റ അവസാനം യുവമാർ എന്നെ പറ്റിച്ചോണ്ട് എനിക്ക് ഈ സാധനം കൊണ്ട് തന്നു. അതൊരു സർപ്രൈസ് ആയിട്ടാണ് എനിക്ക് കൊണ്ട് തന്നത്. അതും കൂടെ കിട്ടിയോണ്ട് ഞങ്ങൾ എന്നാണെങ്കിലും ഫുൾ ഒരു PC ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകണം. ഇതിന് നമ്മളെ സഹായിക്കാൻ പോകുന്ന വേറെ ആരില്ല, നമ്മുടെ സ്വന്തം അഞ്ചലയാണ്. നേരത്തെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത്, എനിക്ക് ഇതിനെ കുറിച്ച് വേറെ ഐഡിയ ഇല്ല. അതിന് ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിന്റെ എത്ര ഡോളറിന്റെ സാധനം അത് നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഈ ഫുൾ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ എത്ര രൂപയുടെ സാധനമാണ് നമ്മൾ മേടിച്ചെന്നുള്ളത് വരും. പിന്നെ ഈ നമ്മൾ ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിന്റെ എന്നൊക്കെയാണ് നമ്മുടെ സ്പെസിഫിക്കേഷൻസ് ഉള്ളതെന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് കണ്ടുക. പിന്നെ എന്നാണ് നമ്മളിനി ഉണ്ടാക്കുന്നതിന്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുന്നില്ല, കാരണം നമുക്കും അധികം പുതുതായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കി കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതൊരു ടൈം ലാപ്സ് ആയിരിക്കും ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ടൈം ലാപ്സ് കണ്ട് അവസാന പരിപാടിയെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ഫുൾ ഒരു റിവ്യൂ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഈ ബിൽഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു PC. അപ്പോൾ നമ്മൾ ഒരു ദിവസം ബ്ലാക്ക് ഫ്രൈഡേ അന്ന് മൈക്രോ സെന്ററിൽ പോയപ്പോഴത്തേക്ക് ഒരു സാധനത്തിന് ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതേന്നാണ് തുടങ്ങിയത്. ഇത് ഇന്റൽ i7 9700K പ്രോസസ്സറാണ് നമ്മൾ ഏറ്റവും ആദ്യം മേടിച്ചത്. ഇതിന് റേറ്റ് കുറവുണ്ടായിരുന്നു, അന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു, പകുതി വിലയ്ക്ക് സാധനം കിട്ടി. അത് കാരണം നമ്മൾ ഇതേന്നാണ് ആക്ച്വലി തുടങ്ങിയത്. ഇത് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടത്തിൽ നമ്മൾ മദർ ബോർഡ് മേടിച്ചു. MSIയുടെ MVG Z390 എന്ന് പറഞ്ഞ ഈ മോഡല് ഗെയിമിംഗ് HC മോഡല് ഇതാണ് നമ്മൾ മേടിച്ചത്. മദർ ബോർഡ് MSIയുടെ ആയിരുന്നു. അതിൻ്റെ കൂടത്തിൽ തന്നെ നമ്മൾ ആക്ച്വലി ഒരു CPU കൂളർ മേടിച്ചായിരുന്നു. പക്ഷേ ഈ കൂളർ ഫാൻ മേടിച്ചിട്ട് നമ്മൾ റിട്ടേൺ ചെയ്തു. അത് നോക്ചോ എന്ന് പറഞ്ഞ കമ്പനിയായിരുന്നു. അത് റിട്ടേൺ ചെയ്തിട്ട് നമ്മൾ പിന്നെ ഈ RGB ലൈറ്റുള്ള വേറെ ഇച്ചിരി ഗുമ്മുണ്ടാകാൻ വേണ്ടി നമുക്ക് വേറെ സാധനം മേടിച്ചു. അത് കൂളർ മാസ്റ്ററിൻ്റെ ആണ് മേടിച്ചത്. കൂളർ മാസ്റ്ററിൻ്റെ 210 RGB ബ്ലാക്ക് എന്ന് പറഞ്ഞ ബ്ലാക്ക് എഡിഷനാണ്. ഇത് ആക്ച്വലി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് വലിയ റേറ്റും ഇല്ല, നേരത്തെ മേടിച്ചതിന് പകുതി വിലയുള്ളായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ നമ്മൾ മേടിച്ചത് നമ്മുടെ പവർ സപ്ലൈക്ക് വേണ്ടിയുള്ള സാധനമാണ്. ഇത് RM750 എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് നമ്മൾ മേടിച്ചത്. അപ്പം പവർ സപ്ലൈ കോർസെയറിൻ്റെ ആണ് RM750 എന്ന് പറഞ്ഞ മോഡൽ. അത് മേടിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ സാംസങ്ങിൻ്റെ SSD നമ്മുടെ മെമ്മറിക്ക് വേണ്ടി 1 TBയുടെ 970 Everplus ആണ് മേടിച്ചേക്കുന്നത് സാംസങ്ങിൻ്റെ. പിന്നെ നമ്മുടെ റാമാണല്ലോ നമ്മുടെ ഏറ്റവും ഫാസ്റ്റ്. എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഫോണിനാണല്ലോ റാം കൂടിക്കഴിഞ്ഞാൽ ഫാസ്റ്റ് ആകും. അപ്പോൾ നമ്മൾ 32 GB റാമാണ് മേടിച്ചേക്കുന്നത്. 16 GBയുടെ 2 സ്ട്രിപ്പ്, അതായത് 2x16 GB ഉള്ള 32 GB ആണ് ടോട്ടൽ. അതാണ് LTX എന്ന് പറഞ്ഞ കോർസെയറിൻ്റെ തന്നെയാണ് മേടിച്ചേക്കുന്നത്. കോർസെയറിൻ്റെ ആണ്. അപ്പം കോർസെയറിൻ്റെ ആക്ച്വലി നമുക്ക് അതിനകത്ത് 2 സാധനങ്ങളുണ്ട്, ഇതും പിന്നെ പവർ സപ്ലൈ ഉണ്ട്. പിന്നെ നമുക്ക് കൂളർ മാസ്റ്ററിൻ്റെ ഫാനും ഉണ്ട്. പിന്നെ നമ്മുടെ മിഡ് ടവർ, ഈ സാധനം നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഈ ടവർ മേടിച്ചേക്കുന്നത് കൂളർ മാസ്റ്ററിൻ്റെ ആണ്. അത് ആമസോണിൽ നിന്ന് ആക്ച്വലി നമുക്കൊരു ഡീലിൽ കിട്ടിയതാണ്. അത് കാരണം അതിനൊക്കെ ഒരു സാധാരണ വിലയെക്കാട്ടിൽ ഒരു $10-20 കുറച്ച് കിട്ടി. അന്നേരം നോക്കി അതും മേടിച്ചു. ഇതിൻ്റെ ഒരു സൈഡ് ഫുൾ ടെമ്പേർഡ് ഗ്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമായിരിക്കും. അപ്പം ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ അതൊക്കെ സ്ട്രിപ്പ് ലൈറ്റൊക്കെ അകത്ത് സെറ്റ് ചെയ്യണം അല്ലേ ആഞ്ചലോ? നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ആഞ്ചലയിലാണ് നമ്മുടെ ഇതുവല്ല പൊട്ടി തകർന്നാലും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മേടിച്ചേക്കുന്ന ഏറ്റവും അവസാനം ആഞ്ചലോയും ആൽവിനും കൂടെ നമുക്ക് മേടിച്ചു കൊണ്ടെത്തുന്ന സാധനം ഇതാണ്. RTX 3060 ഇതാണ് സാധനം. ഇത് കിട്ടിയതാണ്. ഇതിനു വേണ്ടിയാണ് ആക്ച്വലി നമ്മൾ PC തന്നെ ബിൽഡ് പറയാം. ഇത് നമുക്ക് കിട്ടാൻ വില ഇല്ലാഞ്ഞിട്ട് നമ്മൾ ഒരു വേറൊരു ഉടായ്പ പോയാണ് മേടിച്ചത്. അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഓക്കെ, അതെന്നാണ് അങ്ങനെ ഒരു സംഭവം കൂടെ മേടിച്ചു. അപ്പൊ എന്നാണ് നമ്മൾ PC ബിൽഡ് ചെയ്യാൻ പോണ്. കൂളർ മാസ്റ്ററിന്റെ മിഡ് ടവറിലാണ് നമ്മൾ ചെയ്യുന്നത്. Like to give us luck, okay? Yeah. അപ്പൊ
എന്നാലും ആഞ്ചലോ നടക്കുവാണേ. ഇത് മൊത്തം വന്നത് ഞാൻ $1000 എന്റെ ഒരു ബഡ്ജറ്റിനാണ് തുടങ്ങിയത്. ഇതിപ്പോ എല്ലാവരും വില ഏറ്റവും അവസാനം പറയുന്നതായിരിക്കും. നിങ്ങൾ മൊത്തം വീഡിയോ കണ്ടുവാണെങ്കിൽ എന്റെ മൊത്തം വില പറയാം. കളിയാ ഒരു മാസത്തെ ശമ്പള. അപ്പൊ ഓക്കെ എന്നാണ് നമുക്ക് ഇനി കണ്ടിട്ട് വരാം. ഫുൾ വീഡിയോ ടൈം ലാപ്സ്. ഹലോ ഗൈസ്, ഇതേ ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ 2:20 ആയി. നമ്മൾ 11 മണിക്ക് തുടങ്ങിയാണ്. 12:01 അറൌണ്ട് നമ്മളൊരു 3.5 hours എടുത്തു. പക്ഷെ ഇതിനകത്ത് മെയിൻ പാർട്സ് എല്ലാം ചെയ്തേക്കുന്നത് ഉമ്മാർ രണ്ടുപേരാണ്. ഞാൻ ഉമ്മാർക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്തു, ചിപ്സ് ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ എന്നാണല്ലോ നമ്മള് സംഭവം ഞാൻ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി സംഭവം എങ്ങനെയാണ് നോക്കാം. അപ്പോൾ അതിൽ 3.5 മണിക്കൂറിൻ്റെ പരിപാടിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ ബ്രേക്കൊക്കെ എടുത്തു, ഫുഡൊക്കെ കഴിക്കാണ്ട് ബ്രേക്ക് എടുത്തായിരുന്നു. അപ്പോൾ എന്നാണെങ്കിലും ഇനി ഓണാക്കാൻ പോവാണ്. ഇനി ഓണാവില്ലെന്ന് അറിയത്തില്ല. ലൈറ്റൊക്കെ Oh, kitty. Okay, so let's see if everything is being processed. Okay, motherboard and PC. So it's motherboard i7-9700. Yeah, that's right. Got it. Memory 32 GB. Yeah, that is right. E-core DDR voltage 1.2 BIOS version. No, I want to see the. Yeah, now we just have to download Windows. അപ്പോൾ നമ്മുടെ സംഭവം എല്ലാം ദൈവാനുഗ്രഹം കൊണ്ടോ എന്തോ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ കമ്പ്യൂട്ടർ റെക്കഗ്നൈസ് ചെയ്തു. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തെല്ലാം റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തന്നെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡൗൺലോഡ് ചെയ്ത് കയറ്റാൻ പോകണം. വിൻഡോസ് ആണ് കയറ്റാൻ പോകുന്നത്. വിൻഡോസ് കയറ്റി നോക്കാം. PC ഒക്കെ ബിൽഡ് ചെയ്തു, ഒരു കുഴപ്പമില്ലാതെ അത് ബിൽഡായി. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആക്ച്വലി വേറൊരു സാധനം ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും, ഈ 3 RGB ഫാൻ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതിന്റെ വിവരങ്ങൾ പറയാം. അതിനു മുമ്പ് ആക്ച്വലി നമ്മളെ ആദ്യത്തെ വീഡിയോയിൽ ഫുള്ള് ഹെൽപ്പ് ചെയ്തത് ആഞ്ചലോ വാരിക്കാട്. അപ്പം ബിഗ് ഷൗട്ട് ഔട്ട് ടു ആഞ്ചലോ വാരിക്കാട്. അപ്പം ആഞ്ചലോയ്ക്ക് ഒത്തിരി നന്ദി. അപ്പം ആഞ്ചലോയുടെ ഫോട്ടോ ഇവിടെ കാണും. ആഞ്ചലോയുടെ ഇൻസ്റ്റഗ്രാം ലിങ്ക് താഴെ കൊടുക്കുന്ന ഗൈസ്. ഇതിന്റെ വിവരങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇത് ഞങ്ങളൊരു RGB ഫാൻ മേടിച്ചാണ്. അപ്പം അത് ആക്ച്വലി ഓരോ കളറ് ഞെക്കി കഴിയുമ്പോൾ ആ കളർ വരും. പക്ഷെ ഇവര് കളറ് കൊടുത്തത് എന്തോ തെറ്റിപ്പോയത്. വെള്ള ചെക്കുമ്പോ നീല വരും, ചുമല ചെക്കുമ്പോ പച്ച വരും, വൈലറ്റ് ചെക്കിയപ്പോ ചുമല വന്നു, ഓറഞ്ച് നീല വന്നു. ആ ഒരു പ്രശ്നമുള്ളൂ. സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതിന്റെ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും റിമോട്ടിനകത്ത് മാറിപ്പോയതാ. നമ്മള് പിന്നെ അതൊരു വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഒന്നും റിട്ടേൺ ഒന്നും ചെയ്തില്ല. അപ്പൊ ഞങ്ങൾ PC ഒക്കെ ബിൽഡ് ചെയ്തു. ഇനി ഞങ്ങൾ PC-യിൽ ഞങ്ങൾ ഒരു ഗെയിമിംഗ് ചാനലും കൂടെ തുറക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ഗെയിമിംഗ് ചാനലിൽ പങ്കാളികളാകാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ ഗെയിം സ്ട്രീമിംഗ് കൂടെ തുടങ്ങിയല്ലേ അലാബി? എത്രയും പെട്ടെന്ന് നമ്മൾ ഗെയിം സ്ട്രീമിംഗ് തുടങ്ങുന്നതായിരിക്കും. അപ്പം ഒരു ചാനലും കൂടെ നമ്മൾ തുടങ്ങിയിട്ട് ഗെയിം സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഗെയിമിങ്ങിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ ബൈ. Peace. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടോം വീണ്ടും കട്ടിലേക്ക് കയറി, ആഞ്ചല വീണ്ടും ചെയറിൽ കയറി.